ഇസ്രയേൽ ആക്രമണത്തെ ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ലെന്ന് ശശി തരൂർ. KPCC കോഴിക്കോട് സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലാണ് തരൂർ മുൻ പരാമർശത്തിൽ വിശദീകരണം നടത്തിയത്. താനും കോൺഗ്രസും പാലസ്തീനൊപ്പമാണ്. ഇക്കാര്യത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും തരൂർ കുറ്റപ്പെടുത്തി. യാസർ അറഫാത്തുമായി നേരിട്ട് സംസാരിക്കാൻ പലതവണ അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിന്റെ ഗൗരവം എനിക്കറിയാം. അതൊന്നും തന്നെ പഠിപ്പിക്കേണ്ടതില്ലെന്നും തരൂർ വ്യക്തമാക്കി. മുസ്ലിം ലീഗിന്റെ ഐക്യദാർഢ്യ റാലിയിൽ താൻ പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണെന്നാണ് പറഞ്ഞതെന്നുമാണ് തരൂറിന്റെ വാദം. ഒരിടത്തു പോലും താൻ ഇസ്രയേലിന് അനുകൂലമായി സംസാരിച്ചിട്ടില്ല. മതവിഷയമായി ഇത് കണക്കാക്കരുതെന്ന് മാത്രമാണ് പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് തന്നെയാണ് തന്റെയും നിലപാട്. യുദ്ധം നടക്കുമ്പോൾ സാധാരണക്കാരെ കൊല്ലുന്നത് മനുഷ്യത്വരഹിതമാണെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഒന്നര മാസമായി ഇസ്രയേൽ ഗാസയിൽ ബോംബാക്രമണം നടത്താൻ തുടങ്ങിയിട്ട്. പാലസ്തീനിലെ വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിൽ അവർ ബോംബ് വർഷിച്ച് ജനങ്ങളെ കൊന്നു. മുമ്പ് കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ കല്ലും മണ്ണും മാത്രമാണുള്ളത്. ലോകത്ത് പലയിടത്തും ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഈ മഹാറാലിയിലൂടെ നമ്മുടെ ശബ്ദവും ലോകത്തിനൊപ്പം കേൾപ്പിക്കുകയാണെന്നും തരൂർ പറഞ്ഞു. ഗാസയിൽ 48 മാധ്യമപ്രവർത്തകരാണ് ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടത്. എല്ലാവരും ആവശ്യപ്പെടുന്നത് ബോംബാക്രമണം നിർത്താനാണ്. ഗാസയിലെ ആശുപത്രികളിൽ ഓക്സിജനോ വെള്ളമോ ഭക്ഷണമോ ഇല്ല. മുസ്ലിം ലീഗ് റാലിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനഃപൂർവ്വം തെറ്റിദ്ധാരണ പരത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിന്റെ വീഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ പാലസ്തീൻ ജനതയ്ക്കൊപ്പം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇസ്രയേലിന്റെ ബോംബാക്രമണത്തെ ഒരിക്കലും പിന്തുണയ്ക്കാനാവാത്തതാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയുടെയും എന്റെയും നിലപാടാണെന്നും തരൂർ വ്യക്തമാക്കി. അതേസമയം പിറന്ന മണ്ണിലെ അവകാശത്തിന് വേണ്ടി പാലസ്തീൻ ജനത പോരാടുന്നതെന്നും അത് ആരുടെയും ഔദാര്യമൊന്നുമല്ലെന്നും AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒരു നന്മയേ ഉള്ളൂ, കോൺഗ്രസ് പാലസ്തീനൊപ്പമാണ്. അക്കാര്യത്തിൽ നയം വ്യക്തമാണ്. ആഴ്ചകൾക്ക് മാറ്റുന്നതല്ല ആ നയം. നമ്മൾ അമേരിക്കയ്ക്ക് മുന്നിലും ചൈനയ്ക്ക് മുന്നിലും കവാത്ത് മറക്കില്ല. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതാണ് പാർട്ടി നിലപാട്. ഇത് വലിയ മനുഷ്യത്വാവകാശ പ്രശ്നമാണെന്നും വേണുഗോപാൽ പറഞ്ഞു.